ദേവീ വിഗ്രഹം. തന്മുള വടിയൂന്നി പിന്നാഞ്ഞു നിന്നു വൃദ്ധൻ അമ്പല നടയിലാ ദേവിതൻ ബിംബം നോക്കി. തന്മുള വടിയൂന്നി പിന്നാഞ്ഞു നിന്നു വൃദ്ധൻ അമ്പല നടയിലാ ദേവിതൻ ബിംബം നോക്കി. മാറിലെ ഇടതൂർന്ന രോമസംഘത്തിൽ പെരുമാറുകയാണ് അങ്ങോറൻ നീണ്ടകൈ വിരലുകൾ. ഭക്തന്മാർ കുളിച്ചേരൻ മാറാതെ തൊഴുതോരോരുത്തരായി പ്രസാദവും തീർത്ഥവും വാങ്ങിപ്പോയി. ശിഥില സ്മരണകൾ തൂത്തുതുക്കിയിട്ടെന്തോ ജികയും മട്ടാവൃദ്ധൻ നിശ്ചലം നിലകൊണ്ടു. അമ്പലം പണിതീർന്നിട്ട് അധികം നാളായിട്ടില്ല. അന്നാണാ ദേവീ ബിംബ പ്രതിഷ്ഠാ മഹോത്സവം. അത്ഭുതപൂർവം നോക്കി നിൽക്കുന്നു ജനങ്ങളാ ശില്പികളുടെ കലാ വിരുദിൻ വൈവിധ്യങ്ങൾ. ചോലയിൽ സ്നാനം ചെയ്യും കന്യകമാർദ്ദനുടു ചേലകൾ വാരിക്കെട്ടി വന്മര കൊമ്പിൽ തൂക്കി. നാടികൾ തുടുപ്പിച്ചു ജലിക്കും മാംസേച്ഛയിൽ കൂടി നിർവൃതിക്കൊള്ളും ഉണ്ണികൃഷ്ണനെ പറ്റി. മോഹിനിയുടെ വേഷം കെട്ടിവന്നടുത്തെത്തും സ്നേഹിതൻ തന്നെ കൊടും കാമഗോഷ്ഠികളോടെ. ചെഞ്ചിട കെട്ടും നീണ്ട താടിയും ഒതുക്കിത്തൻ നെഞ്ചിലാഞ്ഞടുപ്പിക്കും ഒരു ദൈവത്തെ പറ്റി. കവിഭാവനകളിൽ ആശ സംസ്കാരത്തിൽ ഗതജീവിതകാല സംഭവങ്ങളിൽ ചുറ്റി. കരളിൻ കരളിലും വിശ്വസൗന്ദര്യത്തിന്റെ കനകച്ചിലങ്കുകൾ ഗിലുക്കും കലാശില്പം. പുതുതായി പണിഞ്ഞതാണ് അമ്പലം. അതിനൊരു കഥയുണ്ട് ആ ഗ്രാമത്തെ അമ്പരപ്പിക്കും മട്ടിൽ. പുതുതായി പണിഞ്ഞതാണ് അമ്പലം. അതിനൊരു കഥയുണ്ട് ആ ഗ്രാമത്തെ അമ്പരപ്പിക്കും മട്ടിൽ. ആൾവാസം കുറഞ്ഞൊരു മൂലയിൽ ഒരു സർപ്പക്കാവുണ്ട നാട്ടിൻപുറത്തിരുളിൻ കൂടാരം പോൽ. വാവുകൾ തോറും ചെല്ലും അങ്ങോട്ടു നിവേദ്യവും പൂവുമായി പൂജയ്ക്കൊരു വൃദ്ധനാം എമ്പ്രാന്തിരി. ഒരു നാൾ പതിവ് പോൽ പൂജാരി എന്നപ്പോഴുണ്ടൊരു വിഗ്രഹം ദേവീ വിഗ്രഹം കാട്ടിനുള്ളിൽ. നാട്ടുകാരവിടൊക്കെ കൂട്ടായ്മ കൂടിയതുള്ളി ചാട്ടമായവിടൊരു വെളിച്ചപ്പാടന്നേരം. അലറി ചുഴറ്റിയ മുമ്മുനശൂലാഗ്രത്തിൽ തലകോർ തുടക്കുവാൻ സാഹസപ്പെടുമയാൾ. എന്റെ ഉണ്ണികൾ എന്നെ ആരാധിച്ചില്ലെങ്കിൽ ഞാൻ രണ്ടു വാവുകൾക്കുള്ളിൽ ചാമ്പല കുമി ഗ്രാമം. ദേവിതൻ അരുളപ്പാടല്ലയോ പലർക്കുമെന്ന് ആ വിധിയുടെ മുമ്പിൽ താണുപോയി തലതാനെ. അറിവില്ലാതെ കയറി ചോദിച്ചിതാരോ ദേവിക്ക് അണുബോംബുകളുടെ രഹസ്യം കിട്ടിക്കാണും. അവനെ ശവിച്ചുപോയി ആ വെളിച്ചപ്പാടെന്റെ അതിരിൽ കാൽകുത്തിയാൽ പുഴുമിപ്പിച്ചില്ല ശവം. അങ്ങനെ പണിഞ്ഞതാണ് അമ്പലം. ദേവീബിംബം മംഗള മന്ദസ്മിത ധാരകൾ ചൊരിയുന്നു. തന്മുള വടിയൂന്നി പിന്നാഞ്ഞു നിന്നു വൃദ്ധൻ അമ്പല നടയിലാ ദേവിതൻ ബിംബം നോക്കി. ദേശസഞ്ചാരം കഴിഞ്ഞെത്തിയതാണാ വൃദ്ധൻ ആശകളുടെ പാണ്ട കെട്ടുമായി സ്വന്തം നാട്ടിൽ. പണ്ടത്തെ കിഴവന്മാർ ഓർമ്മയുണ്ടാവും രണ്ടു പന്തീരാണ്ടുകൾ മുമ്പാ നാടുവിട്ടതാണ് അയാൾ. അന്നത്തെ പുകഴ് പെറ്റ ശില്പികളെല്ലാം കൂടി വന്നു തീർത്തിട്ടും പറ്റി നേടിയതാണാ വൃദ്ധൻ. പ്രതിമാ നിർമ്മാണത്തിൽ അത്ര കൈത്തഴക്കവും കഴിവും നേടാനാർക്കും കഴിഞ്ഞില്ലിന്നോളവും. പിന്നെയും ഓർമ്മയ്ക്കുള്ളിൽ ചിക്കിയും ചികഞ്ഞുമാ നിന്ന നിൽപ്പിത്താൻ നിന്നു വൃദ്ധനി തിരികൂടി. തീർത്ഥവുമായിട്ടപ്പോൾ എത്തിയ പൂജാരിയെ തീയടാതിരിയുന്ന തന്മിഴികളാൽ നോക്കി. ആ വൃദ്ധൻ ചോദിക്കയാണ് ആരറിയിച്ചു തന്നെ ദൈവമായി താഴ്ത്തിക്കെട്ടാൻ എൻ കലാശില്പത്തിനെ. അമ്പല നടയിലേക്ക് എത്തിയ ജനങ്ങളെ അമ്പരപ്പിക്കും മട്ടിൽ തുടർന്നു വൃദ്ധൻ വീണ്ടും. എൻ കുഞ്ഞു മകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് അങ്ങകലത്താക്കാണും വിഗ്രഹമൊരിക്കൽ ഞാൻ ദൈവമായി താഴ്ത്താനുള്ളതല്ലതു മനുഷ്യനു കൈവരുത്തേണം കലർപ്പില്ലാത്ത കലാബോധം. കല്ലിന്റെ മരവിച്ച കല്ലുകളുടെ ശവക്കല്ലറകളിൽ കലാബോധത്തെ തളച്ചാലോ. കന്മതിലുകൾക്കുള്ളിൽ മഹത്താം മനുഷ്യന്റെ കർമ്മവാസനകളെ കോർത്തുടക്കല്ലേ നിങ്ങൾ. കേട്ടു നിന്നവർ ചിലർ ജൽപ്പിച്ചു നടയിൽ നിന്നാട്ടിയോടിക്കു ഭ്രാന്തു കുലമ്പും കിഴവനെ. നിമിഷങ്ങളിൽ കനം പൂണ്ടമൂ കഥയുറ്റി നിലയങ്കികളുടെ വെളിച്ചം മങ്ങും മട്ടിൽ. നിമിഷങ്ങളിൽ കനം പൂണ്ട മൂകത ചുറ്റി നിലയങ്കികളുടെ വെളിച്ചം മങ്ങും മട്ടിൽ.